ഹലോ എവരിവൺ, വെൽക്കം ടു മനൂസ് പാരഡൈസ്. ഖുദ്ര ലേക്ക് UAEയിലെ പ്രസിദ്ധമായ ബെസ്റ്റ് ബാർബിക്യൂ സ്പോട്ടുകളിലൊന്ന്, അതുപോലെ തന്നെ ക്യാമ്പേഴ്സിൻ്റെയും ഇഷ്ട ഇടങ്ങളിൽ ഒന്ന്. മരുഭൂമിക്ക് നടുവിലായി അരയന്നങ്ങളും മാൻപേടകളും 170-ൽ പരം പക്ഷികളുമായി ഒരു തടാകം സങ്കല്പിക്കാനാകുമോ? അതും കൃത്രിമമായി നിർമ്മിക്കപ്പെട്ടത്. സെയ്ഹൽസല മരുഭൂമിക്കും ബാബൽ ഷംസിനും മധ്യയുള്ള ഖുദ്രയിൽ UAEയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം. വിൻ്റർ സീസൺ പടിയിറങ്ങാൻ നിൽക്കുന്ന ഈ സമയത്ത് ഒരു ഓവർനൈറ്റ് ക്യാമ്പിംഗ് ആണ് ഈ വീഡിയോയിൽ. കൂടുതൽ വിശേഷങ്ങൾക്കും കാഴ്ചകൾക്കുമായി സ്റ്റേ വാച്ച് വിത്ത് മീ. 10 ഹെക്ടറിലായി പരന്നുകിടക്കുന്ന ഈ തടാകത്തിലെ ഓരോ പ്രഭാതങ്ങളും ഓരോ അസ്തമയങ്ങളും ശരിക്കും വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ്.